അതിർത്തി വിഷയത്തിൽ വീണ്ടും പ്രകോപനവുമായി ചൈന. അതിർത്തിയിൽ ഇന്ത്യ പാലം നിർമ്മിക്കുന്നതിനെതിരെ ചൈന രംഗത്തെത്തി. ലഡാക്കിനെ ഇന്ത്യയുടെ ഭാഗമായി അംഗീകരിക്കില്ലെന്നും മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളെ എതിർക്കുന്നതായും ബെയ്ജിംഗ് അറിയിച്ചു. അനധികൃതമായി ഇന്ത്യ രൂപീകരിച്ച ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശവും അരുണാചൽ പ്രദേശും ചൈന അംഗീകരിക്കുന്നില്ല. അതിർത്തിയിൽ സൈനിക സംഘർഷങ്ങൾ ലക്ഷ്യമിട്ടിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്നതായും ഷാവോലിജിയാൻ അറിയിച്ചു. സ്ഥിതിഗതികൾ ലഘൂകരിക്കാനുള്ള ഇരു രാജ്യങ്ങളുടെയും ശ്രമങ്ങളെ തുരങ്കം വയ്ക്കുന്ന തരത്തിൽ അതിർത്തിയിലെ സ്ഥിതിഗതികൾ രൂക്ഷമാക്കുന്ന നടപടികളൊന്നും സ്വീകരിക്കരുതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. രാജ്യത്തിന്റെ തന്ത്രപ്രധാന മേഖലകളിൽ ഇന്ത്യ പുതിയ പാലങ്ങൾ തുറന്നതിൽ പ്രകോപിതരായി എത്തിയിരിക്കുകയാണ് ചൈന. പാകിസ്ഥാനും ചൈനയുമായും അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലേക്ക് ഏതു കാലാവസ്ഥയിലും അതിവേഗം എത്തിച്ചേരാൻ സൈന്യത്തെ സഹായിക്കുന്ന പാലങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്തത്. അതിർത്തിയിൽ ഇന്ത്യ നടത്തുന്ന അടിസ്ഥാന സൗകര്യ വികസനമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന് മൂല കാരണമെന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഷാവോലിജിയാൻ പറയുന്നത്. സമവായം ആത്മാർത്ഥമായി തന്നെ നടപ്പിലാക്കണം. സാഹചര്യം വഷളാക്കിയേക്കാവുന്ന നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ഇന്ത്യയോട് അഭ്യർത്ഥിക്കുകയാണ്. അതിർത്തിയിൽ സമാധാനം നിലനിർത്താൻ ഇന്ത്യ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും ഷാവോ പറഞ്ഞു. അതേസമയം പുതിയ 44 പാലങ്ങളിൽ 8 ചൈനയുമായി സംഘർഷമുള്ള ലഡാക്ക് പ്രവിശ്യയിലാണ്. 8 പാലങ്ങൾ അരുണാചൽ പ്രദേശിലുമുണ്ട്. സൈനികർ, പീരങ്കികൾ, ടാങ്കുകൾ, മിസൈലുകൾ എന്നിവ അതിർത്തിയിലേക്ക് എളുപ്പത്തിൽ തന്നെ എത്തിക്കാൻ പാലങ്ങൾ സഹായിക്കുമെന്ന് മുതിർന്ന സൈനിക നയതന്ത്ര ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിച്ചു. കിഴക്കൻ അതിർത്തിയിൽ 74 തന്ത്രപരമായ റോഡുകളാണ് പൂർത്തിയാക്കിയത്. അടുത്ത വർഷത്തോടെ 20 കൂടി പൂർത്തിയാക്കാനും പദ്ധതിയുണ്ട്. ഇങ്ങനെ അതിർത്തിയിൽ ഇന്ത്യ മേൽക്കൈ നേടുന്നതാണ് ചൈനയെ ഇപ്പോൾ അസ്വസ്ഥമാക്കുന്നതും. കരുത്തുറ്റ ടാങ്കുകൾ പായും പാലമാണിത്. സേനയുടെ ഭാഗമായ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ നിർമ്മിച്ച പാലങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും ഭാരം കൂടിയ യുദ്ധ ടാങ്കുകളുടെ സഞ്ചാരത്തിന് പറ്റിയ തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തിങ്കളാഴ്ച തുറന്ന 44 പാലങ്ങളിൽ 30 ലഡാക്കിൽ നിന്ന് അരുണാചൽ പ്രദേശിലേക്കുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിലേക്കുള്ള പാതയിലാണ് എന്നത് ശ്രദ്ധേയമാണ്. ഇവ ക്ലാസ് 70 പാലങ്ങൾ എന്നാണ് സാങ്കേതികമായി അറിയപ്പെടുന്നത്. അതായത് 70 ടൺ വാഹനങ്ങളുടെ ഭാരം വഹിക്കാൻ ഈ പാലങ്ങൾക്ക് കഴിയുമെന്നർത്ഥം. ഇന്ത്യയുടെ ഭാരം കൂടിയ യുദ്ധ ടാങ്ക് അർജുനാണ്. ഏകദേശം 60 ടൺ ഭാരമാണുള്ളത്. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ നിന്ന് പിന്നോട്ടു പോകാൻ വിസമ്മതിച്ചതിന് പിന്നാലെ കിഴക്കൻ ലഡാക്കിൽ ഇന്ത്യ വിന്യസിച്ച T-19 ഭീഷ്മ ടാങ്കുകൾക്ക് 45 ടൺ ഭാരമുണ്ട്. പുതിയ പാലങ്ങൾ സൈനികരുടെയും കരുത്തുറ്റ ആയുധങ്ങളുടെയും വേഗ വിന്യാസത്തിന് വഴിയൊരുക്കും. നേരത്തെ BROയുടെ വാർഷിക ലക്ഷ്യം അടിസ്ഥാനമാക്കിയ സർക്കാർ 102 പാലങ്ങൾ തന്നെ നിർമ്മിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.